ദൈവ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കൂടാരങ്ങളിൽ പാർത്ത് എന്ന വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ശ്രദ്ധിച്ചിരിക്കുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ബൈബിളിലെ പുസ്തകങ്ങൾ വ്യാഖ്യാനിച്ച് പഠിക്കുന്ന ഒരു പ്രോഗ്രാമാണ് കൂടാരങ്ങളിൽ പാർത്ത് എന്നത്. നമ്മൾ പഠിക്കുന്നത് എഫേസ് ലേഖനമാണ്. എഫേസോസ് പട്ടണത്തിൽ പൗലോസ് 3 വർഷം താമസിച്ച് പ്രവർത്തിച്ച് വലിയൊരു സഭ അവിടെ ഉണ്ടായി. തിമത്തിയോസ് അവിടെ പാസ്റ്ററായിട്ടിരുന്നു. യോഹന്നാൻ അപ്പോസ്തലൻ അവിടുത്തെ അപ്പോസ്തലനായിട്ടിരുന്നു. യേശു ക്രിസ്തുവിൻ്റെ അമ്മ മറിയ അവിടെ വന്ന് പാർത്തു എന്ന് അവരുടെ പാരമ്പര്യത്തിൽ പറയുന്നു. അവിടെ ഒരു വിശ്വസിക്കാൻ പോയിട്ടുണ്ട്. അവിടെ ഒരു പഴയ വീട് സൂക്ഷിച്ചിട്ടുണ്ട്. അത് മറിയ പാർത്ത വീടാണ്. അതൊരു ആരാധനാ സ്ഥലമാക്കിയിരിക്കുകയാണ്. മൂന്ന് സംവത്സരം രാവും പകലും ദൈവവചനം പ്രസംഗിച്ചു, വചനം പഠിപ്പിച്ച ഒരു സ്ഥലമാണ്. അവിടെ വലിയൊരു സഭയുണ്ടായിരുന്നു. വളരെയധികം ജനങ്ങൾ കൂടുന്ന സഭയായിരുന്നു. ആ സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഒരു ലേഖനമാണ് എഫേസ്യ ലേഖനം. 1-ാം അധ്യായം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. 2-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 2-ാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗം പറഞ്ഞു. 1-ാം വാക്യം മുതൽ ശ്രദ്ധിക്കാം. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. പ്രകൃതിയാൽ നാം എന്തായിരുന്നു? പ്രകൃതി കൊണ്ട് നാം ആരായിരുന്നു? അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു. ആത്മീയ മരണം സംഭവിക്കുകയാണ്. പാപത്തിൻ്റെ ശമ്പളം മരണം. പാപം ചെയ്യുന്ന ദേഹി മരിക്കും. അത് തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കുമെന്ന് വിലക്കപ്പെട്ട കനിയെക്കുറിച്ച് ദൈവം പറഞ്ഞിരുന്നു. ആത്മീയ മരണമാണ്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന എന്നതിൻ്റെ അർത്ഥം ആത്മീയമായി മരിച്ചവരായിരുന്ന നിങ്ങളെയും യേശു ക്രിസ്തു ഉയർപ്പിച്ചു. പുനരുത്ഥാനം യേശു ക്രിസ്തുവാണ്. മരണത്തെ ജയിച്ചവൻ യേശു ക്രിസ്തുവാണ്. മരണത്തിനെയും പാതാളത്തിനെയും താക്കോലുകൾ കൈകളിലുള്ളവൻ യേശു ക്രിസ്തുവാണ്. ആത്മീയമായി മരിച്ചവരെയും ജീവിപ്പിക്കുന്ന ക്രിസ്തുവാണ്. ആത്മീയമായി മരിച്ചിടക്കുന്ന ജനമാണ് ബഹുഭൂരിപക്ഷം ലോകജനത. അതിൽ നിന്ന് ചിലർക്ക് കൃപയുണ്ടായി. യേശു ക്രിസ്തു അവരെ ഉയർപ്പിച്ചു എന്ന് പറയുന്ന ആന്തരിക അനുഭവമാണ്, ആത്മാവിൻ്റെ അനുഭവമാണ്. അവയിൽ നിങ്ങൾ മുമ്പേ ഈ ലോകത്തിൻ്റെ കാലഗതിയെയും ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിൻ്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായെന്ന് അവനെ അനുസരിച്ച് നടന്നു. പഴയ കാലമാണ്, പഴയ അനുഭവം, രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള അനുഭവം, മാനസാന്തരപ്പെടുന്നതിന് മുമ്പുള്ള അനുഭവം, രൂപാന്തരപ്പെടുന്നതിന് മുമ്പുള്ള അനുഭവം. അവിടെ നിങ്ങൾ ഈ ലോകത്തിൻ്റെ കാലഗതി, ഈ ലോകത്തിൻ്റെ നടപ്പ് എങ്ങനെയാണോ, ഈ കാലത്തിൻ്റെ ഗതി എന്താണോ അനുസരിച്ച് അതിനെ അനുസരിക്കുക. ആകാശത്തിലെ അധികാരം, സാത്താൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്ന. ആകാശത്തിലെ അധികാരം, സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ സേന എന്ന് എഫേസ്യലേഖനത്തിൽ തന്നെ പറയുന്നുണ്ട്. ആകാശത്തിൻ്റെ അധിപതിയായ, അധികാരമുണ്ടായിരുന്ന, അനുസരണക്കേടിൻ്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന അനുസരണക്കേടിൻ്റെ മക്കൾ, ദൈവവചനം അനുസരിക്കാത്തവർ,
ദൈവിക പ്രമാണമില്ലാത്തവർ, അനുസരണക്കേടിൻ്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവനെയും അനുസരിച്ച് നടന്നു. സാത്താന ശക്തികളെക്കുറിച്ചാണ് പറയുന്നത്. അനുസരണക്കാരൻ്റെ മക്കൾ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവ് സാത്താന്യ ആത്മാവാണ്, അതിൻ്റെ അധിപതി ആ ദുഷ്ടപിശാചാണ്. അവനെ അനുസരിച്ച് നിങ്ങൾ നടന്നതാണ് നിങ്ങളുടെ ഭൂതകാലം. ഇങ്ങനെയുള്ളവരെയാണ് മാനസാന്തരത്തിലേക്ക് ദൈവം നടത്തിക്കൊണ്ടുവരുന്നത്. മാനസാന്തരപ്പെടുന്നതിന് മുമ്പുള്ള കാലത്തെക്കുറിച്ച് ഇവിടെ ഓർപ്പിക്കുകയാണ്. അവരുടെ ഇടയിൽ നാം എല്ലാവരും മുമ്പേ നമ്മുടെ ജഡമോഹങ്ങളിൽ നടന്നു. ജഡത്തിനും മനോവികാരങ്ങൾക്കും ഇഷ്ടമായത് ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ പോലെ പ്രകൃതിയാൽ കോപത്തിൻ്റെ മക്കൾ ആയിരുന്നു. നമ്മുടെ പൂർവ്വകാലം എന്താണ്? ജഡമോഹങ്ങളിൽ നടന്നവരാണ്. ലസ്റ്റ് ഓഫ് ദ ഫ്ലഷ്, ജഡത്തിനും മനോവികാരത്തിനും ഇഷ്ടമായത് ചെയ്തു. ജഡമെന്ന് പറയുന്നത് പ്രാകൃതമായി പ്രകൃതിദത്തമായി നമ്മളിലുള്ള സ്വഭാവ രീതികളാണ്. ഇവിടെ പറയുന്ന ആ വാക്കിന് അർത്ഥം, മുമ്പേ നിങ്ങൾ അതിനെ അനുസരിച്ച് നടന്നവരാണ്. ജഡമോഹങ്ങളിൽ നടന്നു. ജഡമോഹം, കൺമോഹം, ജഡമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇതെല്ലാമാണ് മനുഷ്യനെ വശീകരിക്കുന്നത്. അതിനൊന്നിച്ച് പറഞ്ഞിരിക്കുന്ന പേരാണ് ജഡമോഹം. പഴയ മനുഷ്യനിഷ്ടമായത് അതാണ് ജഡമോഹം. സ്വാഭാവികമായി നമുക്ക് ഉള്ളതായ ആഗ്രഹങ്ങൾ, താല്പര്യങ്ങൾ, മോഹങ്ങൾ എല്ലാം ജഡത്തോട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ജഡമോഹങ്ങളാണ് പ്രധാനമായും സെക്സിനെയാണ് ഉദ്ദേശിക്കുന്നത്. ജഡത്തിനും മനോവികാരങ്ങൾക്ക് ഇഷ്ടമായത് ചെയ്തു. ജഡത്തിന്, പഴയ നേച്ചറിന്, പഴയ പ്രകൃതിക്ക്, പഴയ രീതിക്ക്, പഴയ ജീവിതത്തിന് അനുസരണമായതാണ്, ഇഷ്ടമായതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. മനോവികാരങ്ങൾ അതാണ് നമ്മളെ നിയന്ത്രിച്ചിരുന്നത്. നമ്മുടെ വികാരങ്ങളുടെ മനുഷ്യരായിരുന്നു നമ്മൾ. ഒരു കാര്യത്തിൻ്റെ നന്മയോ തിന്മയോ വിവേചിച്ചെടുക്കാൻ കഴിവില്ലാതെ അന്നേരം തരം താല്പര്യം തോന്നുന്ന കാര്യങ്ങളുടെ പുറകെ ഓടുന്നവരായിരുന്നു. മറ്റുള്ളവരെ പോലെ പ്രകൃതിയാൽ കോപത്തിൻ്റെ മക്കളായിരുന്നു. ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾ ദൈവകോപത്തിൻ്റെ മക്കളാണ്. നമ്മളും പ്രകൃതിയാൽ ദൈവകോപത്തിൻ്റെ മക്കളായിരുന്നു. കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കുകയും കൃപയാലത്തിലെ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുയേശുവിൽ നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ തൻ്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരുംകാലങ്ങളിൽ കാണിക്കേണ്ടതിന് ക്രിസ്തുയേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ചു സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തുകയും ചെയ്തു. ഒരാളുടെ ജീവിതത്തിൽ ആത്മീയ അനുഭവം ഉണ്ടായാൽ, മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട അനുഭവം ഉണ്ടായാൽ സംഭവിക്കുന്ന കാര്യമാണ് ഇവിടെ വായിച്ച് കേൾപ്പിച്ചത്. അതാരംഭിച്ചത് എവിടുന്ന? കരുണാസമ്പന്നനായ ദൈവം. അതിക്രമങ്ങളും പാപങ്ങളും മരിച്ചവരെ നമ്മൾ താന്തോന്നികളായിരുന്നു, മനോവികാരത്തിന് ഇഷ്ടമായി ചെയ്ത് നടന്നു. എങ്കിലും ദൈവം കരുണയുടെ സമ്പന്നനാണ്. മനുഷ്യനോട് കരുണ കാണിക്കുന്നവനാ ദൈവം. ശിക്ഷിക്കാനായിരുന്നെങ്കിൽ എല്ലാ മനുഷ്യരെയും ദൈവത്തിന് തല്ലിക്കൊല്ലായിരുന്നു. അതുപോലെ കുറ്റവാളികളാണ് മനുഷ്യർ. പക്ഷേ ദൈവത്തിന് കോപം പോലെ തന്നെ സ്നേഹമുണ്ട്. ദൈവം സ്നേഹം തന്നെ, ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിലാണ് കരുണയുടെ സമ്പത്ത്. ദൈവത്തെക്കുറിച്ചുള്ളൊരു ആഡ്ജക്റ്റീവാണ് കരുണാസമ്പന്നനായ ദൈവം. നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം കരുണയുടെ പറഞ്ഞപ്പോൾ സമ്പന്നനാണെന്ന് പറഞ്ഞു, സ്നേഹത്തിൻ്റെ പറഞ്ഞപ്പോൾ മഹാസ്നേഹമായി. മഹാസ്നേഹം ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം
നമ്മുടെ ആത്മീയ അനുഭവങ്ങൾക്ക് ഒരു പുകഴ്ചയും നമുക്ക് പറയാനില്ല, ഒരു പശ്ചാത്തലവും നമുക്കില്ല. നമ്മൾ അയോഗ്യരാണ്. എന്നാൽ ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ സ്നേഹവും നമ്മളെ വീണ്ടെടുത്തു. അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ, പാപം നമ്മളെ കൊന്നിട്ടേക്കുമായിരുന്നു. അതിക്രമം, വചനവിരുദ്ധമായ കാര്യങ്ങൾ, വചനത്തിൻ്റെ അതിരുകൾ ലംഘിച്ചതാണ് അതിക്രമം. അങ്ങനെ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കുകയും യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റപ്പോൾ ആത്മീയ അർത്ഥത്തിൽ നമ്മൾ ഉയർത്തെഴുന്നേറ്റു. അന്ന് നമ്മളില്ല, പക്ഷേ ആത്മീയ അർത്ഥം പറയുകയാണ്, ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. അടുത്ത ബ്രാക്കറ്റാണ് കൃപയാലത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനൊരു വാക്യം രണ്ട് വരയിട്ട് ഒരു മുമ്പിലൊരു വരെയും അവസാനം ഒരു വരെയും വരികയാണെങ്കിൽ അത് ഒടുവിൽ വായിച്ചാൽ മതി. ജീവിപ്പിക്കുകയും ക്രിസ്തുവേശുവിൽ നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ, എന്തൊരു വാക്കുകളാണ്, എന്തൊരു സമ്പന്നമായ വാക്കുകളാണ്. കരുണാസമ്പന്നായ ദൈവം തൻ്റെ മഹാസ്നേഹം നിമിത്തം ഇവിടെ പറയുന്നു, ക്രിസ്തുവേശുവിൽ നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ ദൈവത്തിൻ്റെ കൃപയുടെ അത്യന്തധനം വരുംകാലങ്ങളിൽ കാണിക്കേണ്ടതിന്, ദൈവത്തിൻ്റെ കൃപയുടെ അത്യന്തധനം ധനത്തെ വരുംകാലങ്ങളിൽ കാണിക്കേണ്ടതിന് ക്രിസ്തുയേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തുകയും ചെയ്തു. രക്ഷിക്കപ്പെട്ട ആളുകളെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് അത്. ദീർഘമായ വാക്കുകളാണ്, വാക്യങ്ങളാണ്, ആല ശൈലികളാണ്. ഒന്നുകൂടെ ഞാൻ വായിക്കാം. കരുണാസമ്പന്നായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോട് ജീവിപ്പിക്കുകയും ക്രിസ്തുയേശുവിൽ ദൈവം നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ ദൈവത്തിൻ്റെ കൃപയുടെ അത്യന്തധനത്തെ വരുംകാലങ്ങളിൽ കാണിക്കേണ്ടതിന് ക്രിസ്തുയേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു. കൃപയാലത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എവിടെ ഇരുത്തിരിക്കുക? സ്വർഗസ്ഥലം എടുത്തിരിക്കുക. ആരോട് പറയുക? എഫസോസിലിരിക്കുന്നതിനോട് പറയുക. എഫസോസിലിരിക്കുന്ന വിശ്വാസികളോട് പറയുകയാണ്, ആത്മീയമായി നിങ്ങൾ എഫസോസിലല്ലിരിക്കുന്നത്, ആത്മീയമായി നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ച സ്വർഗസ്ഥലങ്ങളിരുത്തിരിക്കുക. അത് ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യമാണ്, പക്ഷേ നടക്കുമെന്നുള്ള ഉറപ്പുണ്ട്. അതുകൊണ്ടാണത് ഉറപ്പിച്ചു പറയുന്നത്. ക്രിസ്തുയേശുവിൽ നമ്മെക്കുറിച്ചുള്ള വാത്സല്യം, ദൈവത്തിൻ്റെ വാത്സല്യം, ദൈവത്തിന് നമ്മെക്കുറിച്ച് വാത്സല്യമാണ് യേശു ക്രിസ്തുവിൽ കൂടെ. ദൈവത്തിൻ്റെ കൃപയുടെ അത്യന്തധനം, അന്തമില്ലാത്ത ധനം. ദൈവത്തിൻ്റെ കൃപ തന്നെ എത്രയോ മഹാധനമാണ്. ആ കൃപയുടെ അത്യന്തധനത്തെക്കുറിച്ച് വരുംകാലങ്ങളിൽ കാണിക്കേണ്ടതാണ്, ഇനിയും വെളിപ്പെടാനുള്ളതാണ്. ക്രിസ്തുയേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. നാം ആത്മീയത്തിൽ മരിച്ചു കിടക്കുന്നവരല്ല, ആത്മീയത്തിൽ ഉയർപ്പിക്കപ്പെട്ടവരാ. ക്രിസ്തുയേശുവിൽ നാം ഉയർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തുമാത്രമല്ല, ഇപ്പോൾ നമ്മെ സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുകയാണ്. ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യമാണ് നമ്മൾ സ്വർഗത്തിരിക്കുക എന്ന്. പക്ഷേ ആത്മീയ അനുഭവത്തിൽ ഇപ്പോഴേ നമ്മൾ അവിടെ ഇരിക്കുന്നു. ഇനിയും സമയത്തിന് വ്യത്യാസമുള്ളൂ, ചില കാലങ്ങളിലൂടെ കഴിയണം എന്നേ ഉള്ളൂ. പക്ഷേ നമ്മളവിടെ ഇരുത്തി, നമ്മളെ ഇരുത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തൊരു വലിയ വീക്ഷണമാണ്, എന്തൊരാഴമുള്ള ചിന്തയാണ് ഈ വാക്യങ്ങളിൽ കാണുന്നത്. തള്ളപ്പെട്ട് കിടന്നവർ, അന്ധകാര ലോകത്തിന് അതിപിടിയായിരുന്ന പിശാചിനെ അനുസരിച്ച് നടന്നവർ, അനുസരണക്കേടിന് മക്കളെ വ്യാപരിക്കുന്ന ആത്മാവിന് കീഴ്പ്പെട്ടവർ, അങ്ങനെയുള്ളൊരു ഭൂതകാലം നമുക്കുണ്ട്. അതിനെ മാറ്റിയിട്ട് യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് തന്നിരിക്കുന്ന വലിയ രക്ഷ, കൃപയാലത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കൃപ എന്ന വാക്കിൻ്റെ അർത്ഥം അർഹതയില്ലാത്തതിന് ദൈവം കൊടുക്കുന്ന ദാനമാണ്. ഒരർഹതയും ഇല്ലാത്ത നമുക്ക് ദൈവത്തിന് ദാനം ദൈവം തന്നു. അതാണ് ഏറ്റവും പ്രധാനം. അർഹതയില്ല, ഒരു യോഗ്യതയും ഇല്ല. അതുകൊണ്ട് ആർക്കും
ദൈവസ്ഥലം എഴുന്നേറ്റ് തങ്ങളെ തന്നെ പുകഴ്ത്തി പറയാനൊക്കെയില്ല. ഞാൻ ഇന്ന കുടുംബത്തിലെയാണ്, ഞാൻ ഇന്ന കാര്യം പഠിച്ച ആളാണ്, ഇന്നതാണ് എൻ്റെ ഭൂതകാലം, ഇല്ല. അതെല്ലാം അർഹത എന്ന് നിങ്ങൾ കരുതുന്നതെല്ലാം ക്യാൻസൽ ചെയ്തു. അന്ന് ദൈവത്തിന് മുമ്പിൽ അർഹതയല്ല, അർഹതയില്ല എന്ന് ദൈവം കണ്ട സ്ഥലത്താണ് ദൈവത്തിൻ്റെ കൃപ ചൊരിഞ്ഞത്. ക്രിസ്തുയേശുവിൽ നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ തൻ്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരുംകാലങ്ങളിൽ കാണിക്കേണ്ടതിന്, ദൈവത്തിൻ്റെ കൃപയുടെ അത്യന്ത ധനം, അന്തമില്ലാത്ത ധനം, അർദ്ധയില്ലാത്ത ധനം, അതിനെ വരാൻ പോകുന്ന കാലങ്ങളിൽ, ഭാവി കാലങ്ങളിൽ നമ്മിലാണത് വെളിപ്പെടുത്താൻ പോകുന്നത്, കാണിക്കേണ്ടതിന് ക്രിസ്തുയേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു. ആത്മീയമായി നമ്മളിപ്പോൾ ഇരിക്കുന്നത് സ്വർഗത്തിലാണ്, താൽക്കാലികമാണ് ഭൂമിയിലിരിക്കുന്നത്. കാലമെല്ലാം കഴിയും, കാലമെല്ലാം മാറും, പുതുയുഗം വിരിയും, അന്ന് നമ്മൾ സ്വർഗത്തിൽ ഇരിക്കും, നമുക്ക് കാണാം. പക്ഷേ വിശ്വാസത്താൽ ഇപ്പോഴേ നമുക്ക് പറയാം, എന്നെ സ്വർഗസ്ഥലത്ത് ദൈവം ഒരുത്തിയിരിക്കുന്നു, രക്ഷയെക്കുറിച്ച് ഉറപ്പ് എനിക്കുണ്ട്, രക്ഷയെക്കുറിച്ച് നിർണയം എനിക്കുണ്ട്. യേശു വരുമ്പോൾ രക്ഷിക്കപ്പെട്ടതാണോ അല്ലയോ എന്നറിയാൻ പറ്റുമെന്ന ആ ധാരണയല്ല, അത് അവിശ്വാസികളുടെ ധാരണയാണ്. വിശ്വാസം പറയും, എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ കർത്താവിൻ്റെ അടുക്കലായിരിക്കും ഞാൻ ചേർക്കപ്പെടുന്നത്. ആ എഴുന്ന സ്വർഗങ്ങളെ ഇരുത്തുകയും ചെയ്തു. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. വീണ്ടും എടുത്തു പറയുകയാണ്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, നിങ്ങളുടെ നേർച്ച കാഴ്ചകളാലോ പുണ്യപ്രവൃത്തികളാലോ അല്ല നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, നിങ്ങൾ ഉപവാസം എടുത്തത് കൊണ്ടോ നേരത്തെ കിടന്നുരുണ്ടത് കൊണ്ടോ അല്ല നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. കൃപയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ, നിങ്ങൾക്ക് യോഗ്യതയില്ലാത്ത ദൈവം തന്ന ദാനം, ആ ദൈവത്തിൻ്റെ കൃപ, ആ മഹാധനം, അങ്ങനെയാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ദൈവത്തിൻ്റെ ദാനം എങ്ങനെയാണ് രക്ഷിക്കപ്പെട്ടത്? ദൈവത്തിൻ്റെ ദാനം. എങ്ങനെയാണ് നീ ജീവിക്കുന്നത്? ദൈവത്തിൻ്റെ ദാനം. ഇന്ന് പകൽ നിനക്ക് തന്നതാരാ? ദൈവത്തിൻ്റെ ദാനം. നിൻ്റെ മൂക്കിലെ ശ്വാസം നിലയ്ക്കാതെ അതിനെ സംരക്ഷിക്കുന്നതാരാ? ദൈവത്തിൻ്റെ ദാനം. കോവിഡിൻ്റെ വ്യാപനകാലത്ത് എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ ശ്വാസം മുട്ടിയാണ് മരിച്ചത്. ഒരുപാട് പേർക്ക് ഓക്സിജൻ കൊടുത്തു, എന്നാൽ ഓക്സിജൻ കൊടുക്കാൻ കഴിയാതിരുന്ന ആളുകൾ, ഓക്സിജൻ ഇല്ല ലങ്സിൽ, ശ്വാസമില്ല. നമ്മുടെ ശ്വാസം അത് ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഓർത്തുകൊള്ളണം. ഓരോ പ്രാവശ്യവും ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ദൈവത്തിൻ്റെ ദാനം. ആരും പ്രശംസിക്കാതിരിക്കാൻ പ്രവൃത്തികളും കാരണമല്ല, ഒരാടെയും സൽക്കർമ്മമോ സൽപ്രവൃത്തിയോ കൊണ്ടല്ല അത് കാരണമല്ല. ആർക്കും പ്രശംസിക്കാനൊക്കത്തില്ല, ഞാൻ ഇത്ര രൂപ നേർച്ച കിട്ടു, അല്ല ഇന്ന പുണ്യപ്രവൃത്തി ചെയ്തു, ഇതുകൊണ്ട് ദൈവം എന്നെ രക്ഷിച്ചു എന്ന് പറയാനൊക്കത്തില്ല. ദാനമാണ്. ഒന്നും ചെയ്യാനുള്ള, ഒന്നും എനിക്ക് തരാൻ തക്കൊണ്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ദൈവത്തിന് മുമ്പിൽ. ദൈവത്തിന് മുമ്പിൽ ഇന്ന് ഞാൻ കുറ്റവാളിയും പാപിയുമായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ മഹാസ്നേഹം, മഹാകരുണ, അവൻ തന്ന ദാനം, ആരും പ്രശംസിക്കാതിരിക്കാൻ പ്രവൃത്തികളും കാരണമല്ല, ആർക്കും പറയാനൊക്കത്തില്ല ഞാൻ ഇത്ര നാൾ ഉപവാസം എടുത്തുകൊണ്ട് എനിക്ക് രക്ഷിക്കപ്പെടാൻ പറ്റി, അല്ലെങ്കിൽ ഞാൻ ഇന്ന ആരാധന സ്ഥലത്തിന് ചുറ്റും മുട്ടലഴിഞ്ഞതുകൊണ്ട് എനിക്ക് രക്ഷിക്കപ്പെടാൻ പറ്റി, ഇല്ല. നാം അവൻ്റെ കൈ, ആരും പ്രശംസിക്കാതിരിക്കാൻ പ്രവൃത്തികളും കാരണമല്ല. അടുത്ത വാക്യം, നാം ദൈവത്തിൻ്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. നാം ചെയ്തു പോരണ ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു. എൻ്റെ സൽപ്രവൃത്തികൾ കൊണ്ടല്ല ഞാൻ രക്ഷിക്കപ്പെട്ടത്, എന്നാൽ രക്ഷിക്കപ്പെട്ട ഞാൻ സൽപ്രവൃത്തികൾ ചെയ്യണം, ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഒരാൾക്ക് പോലും ദൈവസേനയുടെ നേരെ തങ്ങളെ തന്നെ പുകഴ്ത്താനൊക്കെയല്ല, മഹാദൈവത്തിന് മുമ്പിൽ ആർക്കാണ് പുകഴ്ത്താനൊക്കുന്നത്? ദൈവത്തിൻ്റെ അടുക്കൾ വന്ന് ദൈവം തന്നെ തന്നെ പുകഴ്ത്താൻ യോഗ്യതയുള്ള ആരുമില്ല. മൂപ്പന്മാർ ജയം പ്രാപിച്ച് വെളിപ്പാട് ഉത്സവത്തിൽ നാം കാണുന്നു സിംഹാസനങ്ങളിലിരിക്കുക,
തലയിൽ കിരീടമൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ കുഞ്ഞാട് അതോടെ വരുന്നു. കുഞ്ഞാടെന്ന് പറയുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു വരുമ്പോൾ സകല മൂപ്പന്മാർ അവരുടെ കിരീടങ്ങളെടുത്ത് നിലത്ത് വെച്ചിട്ട് താഴേക്ക് അവൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണ് കിടന്ന് അവനെ നമസ്കരിക്കും. അവിടൊക്കെ നമ്മുടെ പുകഴ്ചയ്ക്കൊരു കഥയുമില്ല, ഒരു വിലയുമില്ല, അർത്ഥശൂന്യമാണ്, അർത്ഥശൂന്യം. എന്നാൽ അതുകൊണ്ട് സൽപ്രവൃത്തികൾ വേണ്ട എന്നല്ല, നാം ദൈവത്തിൻ്റെ കൈപ്പണിയാണ് എന്ന് പറഞ്ഞാൽ വിദഗ്ധ ശില്പമാണ്. ഒരു ശില്പിയുടെ വൈദഗ്ധ്യത്തിൽ അവനുണ്ടാക്കുന്ന ശില്പമാണ് കൈപ്പണി. ഞാൻ നമ്മളോ ദൈവത്തിൻ്റെ വിദഗ്ധ ശില്പമാണ്, ദൈവത്തിൻ്റെ കൈപ്പണിയാണ്. എന്തിനാ ദൈവം കൈപ്പണിയാക്കി നമ്മളെ എടുത്തത്? ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്കായിട്ട്, സൽപ്രവൃത്തികൾക്കായിട്ട്. ക്രിസ്തു യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു, കൃപയാലാണ് രക്ഷിക്കപ്പെട്ടത്. നമ്മുടെ പുകഴ്ചയ്ക്ക് അവിടെ കാര്യമില്ല. നമ്മുടെ ഭക്തികൾക്ക്, ഭക്തിമാർഗത്തിന്, കർമ്മമാർഗത്തിനൊന്നും അവിടെ സ്ഥാനമില്ല. എങ്കിലും രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സൽപ്രവൃത്തികളിൽ ജീവിക്കണം. രണ്ടും രണ്ട് കാര്യമാണ്. രക്ഷിക്കപ്പെടാനുള്ള യോഗ്യത ദൈവത്തിൻ്റെ കൃപയാണ്. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാലോ ഞാൻ സൽപ്രവൃത്തി ചെയ്യുന്നവനായിരിക്കണം. അതിനുവേണ്ടിയാണ് എന്നെ രക്ഷയിലേക്ക് നടത്തിയത്. ക്രിസ്തുയേശു സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. നാം ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു. ദൈവം മുന്നൊരുക്കി. സൽപ്രവൃത്തികൾക്കായിട്ട് രക്ഷിക്കപ്പെടുന്ന ആ സൽപ്രവൃത്തികൾ നമ്മൾ ചെയ്യേണ്ടതിന് അവൻ മുന്നൊരുക്കിയിരിക്കുന്നു. നമ്മൾ ചെയ്യേണ്ട സൽപ്രവൃത്തികൾ അവൻ മുന്നൊരുക്കിയിരിക്കുന്നു. ആകയാൽ നിങ്ങൾ മുമ്പേ, രക്ഷിക്കപ്പെടുന്നതിന് മുമ്പേ പ്രകൃതിയാൽ ജാതികളായിരുന്നു, ജന്മസിദ്ധമായ ആ പ്രകൃതി. ആ പ്രകൃതിയാൽ നിങ്ങൾ ജാതികളായിരുന്നു. യഹൂദനും ജാതി എന്ന രണ്ട് കൂട്ടരാണ് ആ കാലത്തുണ്ടായിരുന്നത്. യഹൂദൻ ഇസ്രായേല്യ സന്തതി പരമ്പരയിൽപ്പെട്ടവനാണ്. അതിൽപ്പെടാത്തവരെ എല്ലാവരും ജാതികളെന്നാണ് വിളിച്ചിരുന്നത്. നിങ്ങളും അതുപോലെ മുമ്പേ ജാതികളായിരുന്നു. ജഡത്തിൽ കയ്യാലുള്ള പരിച്ഛേദന ഏറ്റ് പരിശോധനക്കാർ എന്ന പേരുള്ള ഒരാൾ അഗ്രഹർമ്മക്കാർ എന്ന് വിളിക്കപ്പെട്ടിരുന്നു. ജാതികളും യഹൂദരുമായിട്ടുള്ള വ്യത്യാസം, യഹൂദന് പരിച്ഛേദന ഉണ്ടായിരുന്നു, ജാതികൾക്ക് പരിച്ഛേദന ഇല്ലായിരുന്നു. എഫസോസിലെ വിശ്വാസികൾ പരിച്ഛേദനയില്ലാതെ വിശ്വാസത്താൽ രക്ഷിക്കപ്പെട്ടവരാണ്. കർമ്മങ്ങൾ അനുഷ്ഠിച്ചല്ല അവർ വിശ്വാസികളായത്. പ്രകൃതിയാൽ ജന്മസിദ്ധമായ നിങ്ങൾ ജാതികളായിരുന്നു. ജഡത്തിൽ, ശരീരത്തിൽ കയ്യാലുള്ള പരിച്ഛേദന, കൈകൊണ്ട് ലിംഗച്ഛേദം വരെ, ലിംഗത്തിൻ്റെ അഗ്രഭാഗത്തുള്ള ചർമ്മം മുറിക്കുക, അതാണ് പരിച്ഛേദന. ഏറ്റ് പരിച്ഛേദനക്കാർ എന്ന് പേരുള്ളവരാൽ, അങ്ങനെ പരിച്ഛേദന ഏറ്റ ആളുകൾ സ്വയം പറയുന്ന ഞങ്ങൾ പരിച്ഛേദനക്കാരാണ്, അവർക്ക് വിശേഷതയുണ്ടെന്ന് അവർ ധരിക്കുകയാണ്, പേരുള്ളവരാൽ അഗ്രചർമ്മികൾ എന്ന് വിളിക്കപ്പെട്ടിരുന്നു. അഗ്രചർമ്മക്കാർ, അഗ്രത്തെ ചർമ്മമുണ്ട്, അത് മുറിച്ചു കളഞ്ഞിട്ടില്ല, അതാണ് അഗ്രചർമ്മക്കാർ. അത് യഹൂദൻ്റെ മുമ്പിൽ അറപ്പുള്ളവരാണ്, താണ ഇനത്തിൽപ്പെട്ട മനുഷ്യരാണ്. കയ്യാലുള്ള പരിച്ഛേദന ഏറ്റ പരിച്ഛേദനക്കാർ എന്ന പേരുള്ളവരാൽ അഗ്രചർമ്മക്കാർ എന്ന് വിളിക്കപ്പെട്ടിരുന്നു. അക്കാലത്ത് നിങ്ങൾ ക്രിസ്തുവിനെ കൂടാതെയുള്ളവരും ഇസ്രായേൽ പൗരതയോട് സംബന്ധമില്ലാത്തവരും വാഗ്ദത്തിൻ്റെ നിയമങ്ങൾക്ക് അന്യരും പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവമില്ലാത്തവരുമായിരുന്നുവെന്ന് ഓർത്തുകൊള്ളുവീൻ. പഴയ കാര്യങ്ങൾ ഓർപ്പിക്കുകയാണ്. ക്രിസ്തുവിനെ കൂടാതെയുള്ളവരായിരുന്നു നിങ്ങൾ, ഇസ്രായേൽ മക്കളാൽ പരിഹസിക്കപ്പെട്ടവരായിരുന്നു നിങ്ങൾ, അഗ്രചർമ്മികളെന്ന നിലയിൽ താണയാളുകളായിരുന്നു. എന്നാൽ യേശു ക്രിസ്തു മുഖാന്തരം
നിങ്ങൾക്കുണ്ടായ വ്യത്യാസം, നിങ്ങൾക്ക് ലഭിച്ച ആ ആത്മീയ അനുഭവങ്ങൾ, അതിനെക്കുറിച്ച് ഓർത്തുകൊള്ളണം എന്ന് 12-ാം വാക്യത്തിൽ പറയുകയാണ്. 12-ാം വാക്യം മുതലുള്ള കാര്യങ്ങൾ ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ച നമുക്ക് ചിന്തിക്കാം. ഗോഡ് ബ്ലെസ് യു. താങ്ക് യു.